ഫ്രണ്ട്സ്, ഇതിനായിട്ട് വേണ്ടത് ഒരു മൺകലമാണ്, അതുപോലെ നാടൻ കോഴിമുട്ടയും. മൺകലത്തിൽ നിറയെ വെള്ളം നിറച്ച് വെക്കണം. തലേദിവസം രാത്രി ഈ നാടൻ കോഴിമുട്ട ആ വെള്ളത്തിലേക്ക് നമുക്ക് ഇറക്കി വയ്ക്കാം. മൺകലം നമുക്ക് അടച്ചു വയ്ക്കാം, പ്രാണികളൊന്നും വീഴാതെ. പിറ്റേ ദിവസം അതിരാവിലെ തന്നെ നമുക്ക് ആ മൺകലം തുറന്ന് കോഴിമുട്ട പുറത്തെടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് അധ്വാനമൊന്നുമുള്ള കാര്യങ്ങളില്ല ഇതിനകത്ത്. അപ്പം തലേദിവസം ഒരു രാത്രി മുഴുവൻ ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഈ മുട്ട ഒരു ഒറ്റമൂലി പോലെ ഒരു ഔഷധ ഗുണമുള്ളൊരു മുട്ടയായിട്ടുണ്ട്. എത്ര കഠിനമായ ചുമയും നമുക്ക് മാറ്റിയെടുക്കാം ഈ ഒരു മുട്ട കൊണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ജസ്റ്റ് ഒരു തുളയുണ്ടാക്കിയിട്ട് അത് വലിച്ചു കുടിക്കുക. അല്ലാതെ ഇതൊരിക്കലും പുഴുങ്ങുകയോ പൊരിച്ച് കഴിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യരുത്. ഇങ്ങനെ തുളയുണ്ടാക്കി വലിച്ച് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ സമയത്ത് പുള്ളി ഉപയോഗിച്ചിരുന്ന ഒരു രീതി.